ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. അത് നാടൻ കോഴി തന്നെയാണ് അതിനെടുത്തിരിക്കുന്നത്. നാടൻ കോഴി എടുത്തിട്ടുണ്ട്. നാടൻ കോഴി അതിനകത്ത് ഉപ്പും മഞ്ഞളും മുളക് പൊടിയും ഇട്ട് ഒന്ന് കുക്കറിൽ വേവിച്ച് വെച്ചേക്കുക. കാരണം നാടൻ കോഴി അല്ലാണ്ട് വേവിച്ചാൽ ഭയങ്കര താമസം എടുക്കും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് ഞാൻ കുക്കറിൽ തന്നെ ആദ്യം വേവിച്ചു. ഇതിനകത്ത് എന്നിട്ട് അതിങ്ങനെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതിനകത്ത് മറ്റു ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. സവാള, ഇഞ്ചി, ഉപ്പ്, മുളക് പൊടി, തക്കാളി, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഇത്ര ഐറ്റമാണ് നമുക്ക് ഈ കറി വയ്ക്കാൻ വേണ്ടത്. അപ്പോൾ ഇത് നമ്മുടെ മണത്തിന് വേണ്ടിയിട്ട് മല്ലിയും പുതിനയും അരിഞ്ഞത്. അപ്പോൾ നമ്മുടെ നാടൻ ചിക്കൻ കറി നാടൻ കോഴിയിൽ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതേ ചട്ടി നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. നമുക്ക് അതിനകത്തേക്ക് എണ്ണ ഒഴിക്കാം. ഇത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ്. ഞങ്ങളുടെ ഇവിടെ തന്നെ നന്നായിട്ട് ആട്ടി തരുന്നൊരു മില്ലെന്ന് വാങ്ങിക്കുന്നത്. തൊപ്പറ അവിടെ തന്നെ എടുത്ത് ആട്ടി എടുത്തിട്ട് വാങ്ങിക്കുന്ന വെളിച്ചെണ്ണയാണ്. നല്ല നാടൻ വെളിച്ചെണ്ണ, അതുകൊണ്ട് തന്നെ നല്ല മണം ഉണ്ടാവും. ഇത് സവോള, ചെറിയ ഉള്ളി. സവോളയും ചെറിയ ഉള്ളിയാണ് രണ്ടും കൂടെയും ചേർത്ത് അരിഞ്ഞ് വെച്ചതാണ്. വളരെ എളുപ്പം പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തട്ടാം. ഇത് പെട്ടെന്നൊന്ന് വഴണ്ടി ഇട്ടാനായിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ അതനുസരിച്ച് നോക്കിയിട്ട് വേണം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. നന്നായിട്ടൊന്ന് പെട്ടെന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ബാക്കി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി അങ്ങനെ കുറച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മളിതിനകത്തേക്ക് പച്ചമുളക് ഇടുകയാണ്. ഒരു 4 പച്ചമുളക് 2 3 കീറിയിട്ടതാണിത്. അപ്പോൾ ഇത് ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് പൊടികളിടാം. മുളക് പൊടി, ഒരു 3 ടീസ്പൂൺ അല്ലെങ്കിൽ 3.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായ മുളക് പൊടി ഒന്ന് അതിൻ്റെ പച്ചമണം മാറിക്കോട്ടെ. മല്ലി ഇടാം. ഒരു 1.5 ടീസ്പൂൺ അടുപ്പിച്ച് മല്ലിപ്പൊടി. നമ്മൾ ചിക്കൻ ഇതെല്ലാമായിട്ട് വേവിച്ചതായിരുന്നു. അപ്പോൾ അതനുസരിച്ച് മസാലയ്ക്ക് മാത്രമായ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. നന്നായിട്ടൊന്ന് അതിൻ്റെ മണമൊക്കെ ഒന്ന് പോയിക്കോട്ടെ. ഒരു 2 ഇടത്തരം തക്കാളി അരിഞ്ഞെടുത്തതാണ്. അതിനകത്തേക്ക് ഇടുക. ആവശ്യത്തിന് കറിവേപ്പില, ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിനകത്തേക്ക് നമുക്കിനി ചിക്കൻ ഇടാം. നമ്മൾ നേരത്തെ വേവിച്ചു മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കുക്കറിൽ വേവിച്ച നാടൻ കോഴിയാണ്. അത് ഇത്തിരി വേവുള്ളത് കൊണ്ടാണ് കുക്കറിൽ വേവിച്ചത്. അപ്പോൾ നമ്മൾ ഈ മസാല കൂട്ടിനകത്തേക്ക് നമ്മൾ ഈ കോഴി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കോഴി വേവിച്ച വെള്ളവും അതിനകത്ത് തന്നെ ഉണ്ട്. എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഗരം മസാല പൊടിച്ചതാണ്. 1.25 ടീസ്പൂൺ, ടേബിൾ സ്പൂണാണ്, ടീസ്പൂണാണ്. നന്നായിട്ട് ഇളക്കുക. നല്ല കൊഴുകൊഴുത്ത്. നമ്മൾ വേറെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിക്കൻ വേവിച്ച അതേ വെള്ളം തന്നെയാണ്. നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം തന്നെയാണ്. അതേ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ ഇത്രയും കുറുക്ക മതിയാവും. നമുക്ക് മസാലയൊന്ന് പിടിച്ചോട്ടെ. ചിക്കന് വേവില്ലല്ലോ, ഞാൻ പറഞ്ഞു വേവിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ ചിക്കന് വലിയ വേവുണ്ടാവില്ല. അപ്പോൾ ഈ മസാല ഒന്ന് സെറ്റായാൽ മതിയാവും. നമുക്കപ്പോഴേക്കും കറി റെഡിയാവും.
അങ്ങനെ അത് ഇത്തിരി മല്ലിയിലയും പുതിനയിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊരു മണത്തിനായിട്ട്. അതിൻ്റെയൊക്കെ ഒരു മണം, ഇറച്ചിക്കറിക്ക് ഇതിനൊരു പ്രത്യേക മണം വരും. ഈ മല്ലിയും പുതിനയൊക്കെ കൂടെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് മണം വരുന്നുണ്ട്. നല്ല നാടൻ ചിക്കൻ കറി ഒന്ന് സെറ്റാവട്ടെ, ഒരു 5 മിനിറ്റ് സെറ്റാവട്ടെ. നല്ല മണം വന്നു തുടങ്ങി. നല്ല ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല മുഴുത്ത കാലൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടോ? നാടൻ കോഴീൻ്റെ കാലൊക്കെ ഉണ്ടോ? ടേസ്റ്റിയാണ് ചിക്കൻ കറി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.